കേസ് ഇതാ വെറും 250 രൂപയുടെ സാരിയുടെ ഷോപ്പുകൾ. പർദ്ദയൊക്കെ ഇതാ വെറും 600 രൂപ മാത്രം കേട്ടോ കേസ്. സൂറത്തിൽ വെച്ചൊരു ഫ്രണ്ടിന് കിട്ടിയില്ല കേട്ടോ. വേറെന്തായിരുന്നു ബന്ധപ്പെട്ട് പ്രസാദ് ഇവിടെ ICICI ബാങ്ക് അല്ലേ, ICICI ബാങ്കിൽ മറ്റേ ട്രെയിനിങ്ങിന് വേണ്ടി വന്നിരിക്കുന്നതാണ്. സാരി इसका कितना है प्राइस? $350. എടുക്കാൻ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മളിപ്പോൾ 2-3 ദിവസമായിട്ട് മുംബൈയിലായിരുന്നു. അപ്പോൾ മുംബൈയിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമ്മളിന്ന് നേരെ ഗുജറാത്ത് പിടിക്കാൻ പോവുകയാണ്. നമ്മുടെ സൂറത്തിലെത്തുന്നതാണ് വിചാരിക്കുന്നത്. സൂറത്തിലേക്കുള്ള യാത്രയിലാണ്. ഓക്കെ, മറ്റേ സൊസൈറ്റി ഹോട്ടലിൻ്റെ നേരെ മേലുള്ള മറ്റേ സഭ ഡോർമെട്രിയിലാണ്. അപ്പോൾ നമ്മൾ 2 ദിവസം അവിടെയാണ് താമസിച്ചത്. അവിടെ നമ്മളിപ്പോൾ ഇന്ന് യാത്ര പറഞ്ഞ് പോവുകയാണ്. അതാണ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞ കേരള ഹോട്ടൽ. അതുപോലെ തന്നെ അവരൊരു ഡോർമെട്രി ഉണ്ട്. അപ്പോൾ നമ്മൾ മുംബൈ വിട്ട് താനെ റൂട്ടിലാണ് കേസ്. നമുക്ക് ഈ റൂട്ടിൽ സിമൻറ്റ് ഫാക്ടറികൾ ഒരുപാട് കാണാം. ഈ രാംകോ സിമൻറ്റിൻ്റെ ഫാക്ടറികളൊക്കെ കാണാം വലത്തെ സൈഡിലായിട്ട്. മുംബൈ താനെ റൂട്ടിലൊരു കിടിലൻ ഹൈവേ ആണ്. അടിപൊളി റൂട്ടാണ്. നമുക്ക് പെട്ടെന്ന് ലൊക്കേഷൻസൊക്കെ റീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ട്രൈറ്റ് ആയിട്ട് നീണ്ടു കിടക്കുന്ന ഹൈവേ ആണ്. അങ്ങനെ കേസ് നമ്മൾ 4ാമത്തെ സംസ്ഥാനത്തിൽ കടന്നിരിക്കുകയാണ്. ഗുജറാത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ചെക്ക് പോസ്റ്റ് ഒന്നുമില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒരു റോഡ് മേലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇവിടെ കയറിയെന്ന് മാത്രം. അല്ലാതെ ഒരു സംസ്ഥാനത്തേക്ക് കയറുന്ന ഭാഗത്തായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊന്നും കാണാനൊന്നുമില്ല. ഇവിടെ ഒരുപാട് ഫാക്ടറികൾ കാണാം നമുക്ക്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കാണാൻ നമുക്ക് ഒരു വലിയ പുകയൊക്കെ വരുന്നത്. ഇവിടെ ഈ ഏരിയ നിങ്ങൾക്ക് ക്യാമറയിൽ കാണാൻ അറിയില്ല, കംപ്ലീറ്റ് പുക മിക്സിംഗ് ആണ്. സൂറത്ത് എത്താനായിട്ടുണ്ട്. അതാണ് കംപ്ലീറ്റ് തുണിയുടെ ഫാക്ടറികളൊക്കെ ആയിരിക്കും. അങ്ങനെ കേസ് ഗുജറാത്തിൽ കൂടി നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ഒരു 45 കിലോമീറ്റർ കൂടി ഉണ്ട് സൂറത്തിലേക്ക്. പോകുന്ന റൂട്ടിലൊരു ലേക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ പേരും അതുപോലെ തന്നെ പുള്ളീൻ്റെ പേരുമാണ് പുള്ളി വിളിച്ചറിയുന്നത് ക്യാമറ കണ്ടിട്ട്. പ്രൈസ് കിतना है? 95. ഗൈസ് ഗുജറാത്തിൽ പെട്രോളിൻ്റെ റേറ്റ് 95 രൂപ കേട്ടോ. ഗൈസ് അങ്ങനെ ഏകദേശം നമ്മൾ സൂറത്ത് എത്താനായിട്ടുണ്ട്. ഏകദേശം നൈറ്റായി വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ വെൽക്കം ടു സൂറത്ത് ബോർഡൊക്കെ കാണാം നമുക്ക്. സൂറത്ത് ഭയങ്കര വലിയ സിറ്റി ആട്ടോ ഗൈസ്. കംപ്ലീറ്റ് വലിയ വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളും, അതുപോലെ ഭയങ്കര തിരക്കുമാണ്. ഫുള്ള് ഡ്രസ്സിൻ്റെ ഓരോ ബിൽഡിങ്ങുകൾ, ടെക്സ്റ്റൈൽസ്, ഹോൾസെയിൽ എന്നൊക്കെ എഴുതിയിട്ട് കംപ്ലീറ്റ് വലിയ വലിയ ബിൽഡിങ്ങുകൾ കാണാം നമുക്ക് 2 സൈഡിലും. ഒരു ഗസ്റ്റ് ഹൗസ് ആണ്. ഇന്നലെ രാത്രി നമ്മൾ വന്നപ്പോൾ വൈകിയായിരുന്നു. നമ്മളിവിടെ റൂം എടുത്തു. ഒരു 650 രൂപയാണ് റൂമിന് പ്രൈസ് വരുന്നത്. അതായത് സൂറത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു ലോഡ്ജിങ് ആണ്. ഇന്ന് നമ്മൾ സൂറത്തിലെ ഡ്രസ്സിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ബോംബെ മാർക്കറ്റ് ഉണ്ട്, അവിടേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഡ്രസ്സുകളുടെ ലോകത്താണ്. നമുക്ക് മറ്റേ സൂറത്തിൽ വെച്ചൊരു ഫ്രണ്ടിനെ കിട്ടിയില്ല കേട്ടോ. വേറെന്തായിരുന്നു ബന്ധപ്പെട്ട് പ്രസാദ് ഇവിടെ ICICI ബാങ്ക് അല്ലേ, ICICI ബാങ്കിൽ മറ്റേ ട്രെയിനിങ്ങിന് വേണ്ടി വന്നിരിക്കുന്നതാണ്. സ്ഥലം നമ്മൾ ബോംബെ മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. എവിടുന്നാണ് കയറുന്ന എൻട്രൻസ്? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പ്രസാദിനെയും കൂട്ടി വന്നതാണ്. അവനിവിടുത്തെ ലൊക്കേഷൻസൊക്കെ അറിയാം. ഇവിടെ നമുക്ക് കയറുന്നിടത്തിലൊക്കെ കാണാം 500 രൂപയുടെ സാരി 250 രൂപയ്ക്ക്. അങ്ങനെ പല പല മോഡലുകളാണ്. 700 350ക്ക് നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. നമ്മുടെ നാട്ടിൽ 500 രൂപയ്ക്ക് 1000 രൂപയ്ക്ക് വിൽക്കുന്ന സാധനങ്ങൾ നമുക്കിവിടെ 200 രൂപയ്ക്ക് കിട്ടും. പല പല റേറ്റുകളിൽ കാണാം. ഈ ചെറിയ പ്രൈസുകൾ മുന്നോട്ട് പോകുമ്പോൾ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കാണിച്ചു തരാം. ഡ്രസ്സുകൾ തന്നെ ലോഗാണ്.
നടന്നു കഴിഞ്ഞാൽ തീരൂല, അത്രയ്ക്കുണ്ട്. ഗസ് കണ്ട 250 രൂപയുടെ സാരി. ഇനി നമുക്ക് അകത്ത് കയറി നോക്കണം, അപ്പോഴാണ് അതിൻ്റെ കുറച്ചുകൂടി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് കാണാൻ പറ്റുക. നമ്മൾ പുറത്തുകൂടി ജസ്റ്റ് കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ പോവാണ്. ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ, ഹോൾസെയിലായിട്ട് സാധനം എടുക്കാൻ വന്നിരിക്കുന്ന ആൾക്കാർ. ഡ്രസ്സ് എടുക്കേണ്ടവരൊക്കെ ഇങ്ങോട്ട് പോരും കേട്ടോ. ഒരു 10,000 രൂപയുടെ ഒരു കല്യാണത്തിൻ്റെ കംപ്ലീറ്റ് ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോകാം. അത്രയും ചീപ്പ് ഓഫറാണ്, അതും ബെസ്റ്റ് ക്വാളിറ്റി, ബെസ്റ്റ് പ്രൊഡക്ട്സ്. ഇവിടെ വന്ന് എടുത്താൽ മതിയായിരുന്നു ഡ്രസ്സൊക്കെ. അതെ, കല്യാണത്തിനൊക്കെ ഡ്രസ്സ് എടുക്കുന്നവർക്കൊക്കെ ഉണ്ടെങ്കിലൊക്കെ നിസ്സാര വിലയ്ക്ക് ഇവിടെ നിന്ന് എടുത്തിട്ട് പോകാം കേട്ടോ. അത്രയും ഓഫേഴ്സാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഗേസ് 450 साड़ी हटा दो। ये कॉटन ये कितना प्राइस का है? ये वाला 250। ये वाला किसको? 250 250 साड़ी हटा। 200 rupees സാരി കേട്ടോ കേസ്. 230 നല്ല സാധനമല്ലോ. 230 रुपया. ये साड़ी है? हाँ साड़ी कॉटन का। इसका कितना है प्राइस? 350। 200 എടുക്കാൻ. 650. പാർട്ടി വെയർ ഡ്രസ്സുകളൊക്കെ കേട്ടോ കേസ്. 650 രൂപയുള്ളൂ. നല്ല ഫങ്ഷൻസിനൊക്കെ ഇടുന്ന സൈസ് ഡ്രസ്സാണ്. വെറും 1000 രൂപ കേസ്. നമ്മൾ പർദ്ദകളുടെ ലോകത്തേക്ക് പോവാണ്. വേറെ ഷോപ്പ് കയറിയാണ്. ഇത് 600 രൂപയുടെ പർദ്ദയാണ്. നെക്സ്റ്റ് ഇതാ 800 രൂപയുടെ പർദ്ദ. ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. കേസ് അടിപൊളി പർദ്ദ 950 രൂപ. ഇത് ഇവിടെ നമ്മളെ ഗുജറാത്തിൽ സൂറത്തിൽ തന്നെ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റാണ്. കിട്ടില്ല സാധനം. കോഴിക്കോട്ട് പാളയം മാർക്കറ്റ് ഉണ്ട്, അതിൻ്റെ ലുക്കാണ് ഇവിടെ. കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോകണം. ഓട്ടോക്കാരനെ പരിചയപ്പെട്ടപ്പോൾ ഓട്ടോക്കാരൻ പറഞ്ഞത് ഒരു ദോസ്തുണ്ട് കേരളത്തിലുള്ള എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. റോഡിൻ്റെ സെൻട്രലിൽ കൂടി ഒരു ലൈന് ബസ്സിന് മാത്രം പോകാൻ വേണ്ടിയിട്ടുള്ള. സൂറത്തിൽ അങ്ങനെ ഉള്ള മാത്രമാണോ ഇനി ഗുജറാത്തിൽ മൊത്തം അങ്ങനെയാണെന്ന് അറിയില്ല. ആണെങ്കിൽ നമുക്ക് മുന്നോട്ടുള്ള കാഴ്ച കാണാം. അതായത് റോഡിന് സെൻട്രലിൽ കൂടി ഒരു ലൈനാണ്. അപ്പർ സൈഡും ഇപ്പുറത്തെ സൈഡും ബാക്കി എല്ലാ വണ്ടികളും പോകുന്നുണ്ട്. ഈ സെൻട്രൽ ലൈനിൽ ഒരു ബസ് സ്റ്റോപ്പും അതിനോട് ചേർന്ന് തന്നെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം കൂടിയാണ്. ആ ഒരു സെറ്റപ്പാണ് നമുക്ക് ടൗൺ ഏരിയയിലൊക്കെ കാണാൻ പറ്റുന്നത്. ഗേസ് അങ്ങനെ സൂറത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് നമ്മളെ റൂമിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഡ്രസ്സുകളൊക്കെ എല്ലാവർക്കും അറിയാം, ഇവിടെ 9 ഫാക്ടറികളാണ്. പക്ഷേ ഇവിടേക്ക് വന്ന് എടുക്കുന്നവർക്ക് ഒരുപാട് ലാഭം കേട്ടോ. ചെറിയ ഫങ്ഷൻസിനൊക്കെ ഡ്രസ്സ് എടുക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, കാരണം ഇവിടെ ഓൺ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് അത്രയും ചീപ്പാണ്. പിന്നെ ഇവിടുത്തെ തിരക്കാണ്. രാത്രി ആയാലും പകലായാലും ഭയങ്കര കൺജസ്റ്റഡാണ്. രാത്രി 11 മണിയായാലും റോഡിൽ തിരക്ക് ഒഴിയുന്നില്ല. ഫുൾ കൺജസ്റ്റഡ് ആയിട്ടുള്ള സിറ്റിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഗുജറാത്തിൻ്റെ ഒരു ചെറിയ വീഡിയോ ഇവിടെ കഴിയാണ്. അപ്പോൾ ഗുജറാത്തിൻ്റെ അടിപൊളി കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം തന്നെ കാണാം.